ഹരേ കൃഷ്ണ. ഡിസ്കഷൻ ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട് വേറെ ഗ്രൂപ്പ് ഉണ്ടോ മാതാജി? ഇന്ന് ഒരു ക്ലാസ്സിൽ പറയുന്ന കേട്ടു. ഹരേഷ മാതാജി, ഡിസ്കഷൻ ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട് വേറെ ഗ്രൂപ്പ് ഉണ്ടോ? നമ്മൾക്ക് വേണമെങ്കിൽ വെക്കാവുന്നതാണ്. നമ്മൾക്ക് വേണമെങ്കിൽ നമ്മുടെ എല്ലാവരും കൂടിയിട്ട് ഉള്ള പേര് കൂടിയിട്ട് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കാൻ വേണമെങ്കിൽ. അത് നമുക്ക് ഇനി ആവശ്യമില്ലല്ലോ, ഗ്രൂപ്പ് നമ്മുടെ ക്ലാസ് കഴിഞ്ഞില്ലേ? അവർക്കിപ്പോ പുതിയ ഡിസ്കഷൻ ക്ലാസ് പുതിയ 60ാമത്തെ ബാച്ചാർക്ക് ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തത് ഡിസ്കഷൻ ക്ലാസ്. ആഴ്ചയിൽ 3 ദിവസമാക്കി അവരുടെ. രാവിലത്തെ ക്ലാസ് മാത്രമേ 5 ദിവസം നടത്തുന്നുള്ളൂ, ബാക്കി 2 ക്ലാസ് 3 ദിവസമാക്കി. എന്നിട്ട് അവർക്ക് ആൾട്ടർനേറ്റീവ് ഡേയ്സിൽ ഡിസ്കഷൻ വെച്ചിരിക്കുക ഇപ്പൊ. അതാണത്. അപ്പൊ അവിടെ ഭക്തി വൃക്ഷ ക്ലാസ് പോലെ അവര് ഡെയിലി സ്റ്റഡി ക്ലാസ് നടക്കും. ഇപ്പൊ അവരെ ഡെയിലി മീൻസ് ആൾട്ടർനേറ്റീവ് ഡേയ്സിൽ അപ്പൊ അവര് ഒരുമിച്ചിരുന്ന് പഠിക്കുക. അങ്ങനെ അവിടെ ഇപ്പൊ കുഴപ്പമില്ലാന്ന് പറയുന്നുണ്ട്. അവിടെ നന്നായി ഇപ്പൊ പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളെ ക്വസ്റ്റ്യൻസ് നോക്കാം. എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് അല്ലേ ഇന്നലെ മുഴുവനും? എനിക്ക് തോന്നുന്നു ഒരെണ്ണം മാത്രം കിട്ടിയില്ല. ഏതാണ്? തുകിയോ പരകിയോ? അത് എളുപ്പമായിരുന്നല്ലോ. അതെനിക്കും കിട്ടിയിട്ടില്ല. അത് കിട്ടാത്ത നോക്കാം, നിങ്ങൾ നോക്കണ്ടായിരിക്കും. സ്വകീയം പരകീയം മനസ്സിലായില്ല എല്ലാവർക്കും? ശാസ്ത്രവിധി പ്രകാരം ഭഗവാന്റെ ഭാര്യമാരായിട്ടുള്ളതല്ലേ, ഭാര്യയായിട്ടുള്ള കൺസെപ്റ്റ് അല്ലേ? അതെ. പരകീയം ഗോപികമാരുടെ ഭാവം ആയിട്ടുള്ള ഭക്തിഭാവം, അതാണ് നമുക്ക് നോക്കാം. വൈദിക ജ്ഞാനം എന്നാൽ എന്താണ് അർത്ഥം? ഭഗവാനെ അറിയുക എന്നതാണ് അദ്ദേഹത്തിന്റെ രാജ്യത്തിൽ പ്രവേശിക്കാനുള്ള മാർഗം. ഭഗവാനെ അറിയുക. അധ്യായം ഏതാണത്? 14. വൈദിക ജ്ഞാനം എന്നാല് ഭഗവാനെ അറിയുക. ഭഗവാനെ അറിയുക. എവിടെയാണ് ചേർച്ചത്? 14ാമത്തെ അധ്യായത്തിലുണ്ട്. അത് ഫസ്റ്റ് ഏറ്റവും ലാസ്റ്റ് പേജിൽ 147 പേജിൽ. വൈദിക ജ്ഞാനം എന്നാൽ ഭഗവാനെ അറിയുക എന്നതാണ്. ഓക്കെ, വൈദിക ജ്ഞാനം എന്നാൽ ഭഗവാനെ അറിയുക എന്നതാണ്. പരിത്യാഗം എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? കൃഷ്ണനെ സമർപ്പിക്കാത്തതൊക്കെ നിരാകരിക്കുക. ഭക്ഷണം ഉണ്ടാക്കി ഭഗവാനെ സമർപ്പിക്കുന്നു. അത് നമ്മൾ കഴിക്കാതെ വേണം കൊണ്ട് അതിന് സ്വീകരിക്കുക. 149 പേജ്. ബുക്കില്ല മാതാജി. പരിത്യാഗം ഇവിടെ പറയുന്നുണ്ടല്ലോ, നല്ല ഭക്ഷണങ്ങൾ ഉണ്ടാക്കി ഭഗവാനെ സമർപ്പിക്കുക, നമ്മൾ കഴിക്കാതെ. ഭക്ഷണം നല്ല പരിത്യാഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാന് സമർപ്പിക്കാത്തതൊക്കെ നിരാകരിക്കുക എന്നുള്ള വ്രതത്തിനെയാണ് പരിത്യാഗം എന്ന് പറയുന്നത്. അതായത് ഭഗവാന് സമർപ്പിക്കാത്തതൊക്കെ നിരാകരിക്കും എന്നുള്ള വ്രതം, അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പരിത്യാഗം എന്ന് പറയുന്നത്. അത് ഭക്ഷണം എന്നല്ല, എല്ലാം സമർപ്പിക്കണം. കൃഷ്ണനെ സമർപ്പിക്കാതെ നിരാകരിക്കണം. ഭഗവാനെ സമർപ്പിക്കാത്തതൊക്കെ നിരാകരിക്കുക എന്നുള്ള വ്രതത്തിനെയാണ് പരിത്യാഗം എന്ന് പറയുന്നത്. അത്രയും അങ്ങനെ എഴുതിയാൽ മതി കേട്ടോ. ഭഗവാന് സമർപ്പിക്കാത്തതൊക്കെ നിരാകരിക്കുക എന്നുള്ള സമർപ്പിക്കാത്തത് നിരാകരിക്കണം. ഭക്തി ഏതൊക്കെയാണ് അറിയാൻ നമുക്ക്? ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, ഭഗവത് സ്മരണം, പാദസേവനം, ക്ഷേത്രാരാധന, പ്രാർത്ഥന, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. അതില് നവവിധ ഭക്തിയില് അംബരീഷ് മഹാരാജാവ്. കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വദനം, വാക്യം. ഓരോന്നിനും നമുക്കറിയാം. ശ്രവണം,
പരീക്ഷിത്ത് മഹാരാജാവ് കീർത്തനം ശുകദേവ ഗോസ്വാമി ഭഗവത് സ്മരണം പ്രഹ്ലാദ മഹാരാജാവ് പാദസേവനം ലക്ഷ്മീദേവി ക്ഷേത്രാരാധന പൃഥു പ്രാർത്ഥന അക്രൂരൻ ദാസ്യം ഹനുമാൻ സാഖ്യം അർജുനൻ ആത്മനിവേദനം മഹാബലി ചക്രവർത്തി. അപ്പൊ അതറിയാം. പിന്നെ ആത്മചോദിതമായിട്ടുള്ള ഭക്തി സേവനത്തിന് ഉത്തമ ഉദാഹരണം ആരാണ്? വൃന്ദാവനത്തിലെ ഭഗവാനുമായി ബന്ധപ്പെട്ട കൃഷ്ണന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരും ഉറ്റ സുഹൃത്തുക്കള് അല്ലേ? വൃന്ദാവനത്തിലെ കൃഷ്ണന്റെ ഉറ്റ സുഹൃത്തുക്കള്. വൃന്ദാവനത്തിലെ ഭഗവാന്റെ ഉറ്റ സുഹൃത്തുക്കളാണ് സ്വാത്മചോദിതമായ ഭക്തിയുടെ സേവനത്തിനുള്ള ഉദാഹരണം പറയുന്നത്. ഭഗവാനോടുള്ള ആകർഷണത്തിന് വിവിധ ഉദാഹരണങ്ങൾ പറയുന്നത് ആരൊക്കെയാണ്? ഗോപികമാർ, കംസൻ, ശിശുപാലൻ, യദുക്കൾ. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഗോപികമാരും ഭഗവാനും എങ്ങനെയാണ് പറയുന്നത്? ഗോപാക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലൂടെയുള്ള ആത്മചാതികമായ പ്രേമം. ഗോപികമാരുടേത് പ്രേമഭാവത്തിലുള്ളത് ഗോപികമാരുടെ. പിന്നെ കൊണ്ട് കംസൻ വൈരിയായിട്ടല്ല കംസനെ ഭയം കൊണ്ട് കംസൻ, അസൂയ കൊണ്ട് ശിശുപാലൻ, പിന്നെ ബന്ധുത യദുക്കളുടെ ബന്ധുത്വത്തില്. അങ്ങനെ എഴുതണം കേട്ടോ. അല്ലാതെ പേര് എഴുതിയിട്ട് കാര്യമില്ല. എന്തിലാണെന്നുള്ള കൂടി എഴുതണം. ഒന്നുകൂടി പറയൂ. ഗോപികമാരുടെ പ്രേമം, പ്രേമഭാവം ഗോപികമാര്, ഭയം കൊണ്ട് കംസൻ, ശിശുപാലൻ, അസൂയ കൊണ്ട് ശിശുപാലൻ. മാതാജി പറയുകയാണെങ്കിൽ കുറച്ച് ക്ലിയർ ആയിരുന്നു. എല്ലാവരും അതായത് ഗോപികമാരുടെ പ്രേമഭാവത്തില്, ഗോപികമാരുടെ ഉദാഹരണം ഗോപികമാര് പ്രേമഭാവത്തിലും, പിന്നെ എന്താണ് പറഞ്ഞത്? കംസൻ വൈരിയായിട്ട്, ഭഗവാൻ എപ്പോഴും സ്മരിച്ചിരുന്ന വൈരിയായിട്ട് ശത്രുക്കൾ അല്ലെ, ശത്രു. പിന്നെ ശിശുപാലൻ കൃഷ്ണ അസൂയയിലൂടെയാണ് ശിശുപാലൻ. പിന്നെ യദുക്കള് ബന്ധുത്വം. യദുക്കളുടെ ബന്ധുത്വം. പിന്നെ കാമാഭിലാഷം, അതീന്ദ്രിയാഭിലാഷം, ഇവ തമ്മിലുള്ള വ്യത്യാസം. അതായത് നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള നമ്മുടെ ഇന്ദ്രിയങ്ങളെ നമ്മൾ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുന്നതിനാണ് നമ്മൾ എന്ത് പറയണത്? സംതൃപ്തിപ്പെടുത്തുന്നതിനെ കാമാഭിലാഷം എന്ന് പറയുന്നു. ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുകയാണെങ്കിൽ നമ്മൾ അതിനെന്ത് പറയും? അതീന്ദ്രിയാഭിലാഷം. ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്താനുള്ള ആഗ്രഹമാണ് അതീന്ദ്രിയാഭിലാഷം. നമ്മുടെ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്താനുള്ള ആഗ്രഹമാണ് കാമാഭിലാഷം. കാമവും പ്രേമവും തമ്മിലുള്ള വ്യത്യാസവും അത് തന്നെയാണ്. കാമം എന്ന് പറഞ്ഞാല് നമ്മുടെ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളത്. നമ്മൾ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തുമ്പോൾ അതിനെ പ്രേമം എന്ന് പറയും. വ്രജഭൂമിയിലെ ഭഗവാന്റെ ഉത്തമ സുഹൃത്താരാണ്? സുബലൻ. അനർത്ഥ നിവർത്തി എന്നാൽ എന്താണ് അർത്ഥാക്കുന്നത്? അനർത്ഥ നിവർത്തി എന്ന് പറഞ്ഞാല് ഭൗതിക മാലിന്യങ്ങളുടെ തിരോധാനം. ഭൗതിക മാലിന്യങ്ങളൊക്കെ മാറിയിട്ടുള്ള ഒരു അവസ്ഥ. അതാണ് അനർത്ഥ നിവർത്തി എന്ന് പറയുന്നത്. ഭൗതിക മാലിന്യങ്ങളുടെ തിരോധാനം അല്ലെങ്കിൽ നമ്മുടെ ഭൗതികമായ മാലിന്യങ്ങളെല്ലാം മാറിയിട്ടുള്ള ഒരു അവസ്ഥയാണ് നമ്മൾ എന്ത് പറയാ, ഒരു ഘട്ടാണ് അനർത്ഥ നിവർത്തി എന്ന് പറയുന്നത്. അത് എത്രാമത്തെ സ്റ്റേജാണ്? ഭക്തിയുടെ തലങ്ങളില് ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി. 4ാമത്തെ ഘട്ടാണ് വരുന്നത് അനർത്ഥ നിവർത്തി ട്ടോ. ദണ്ഡകാരണ്യം വനപ്രദേശത്തിന്റെ പ്രത്യേകത എന്താണ്? ദണ്ഡകാരണ്യം വനപ്രദേശത്തിലാണ് ശ്രീരാമ 14 വർഷത്തെ കാനനവാസം പിതാവ് വിധിച്ചതനുസരിച്ച് ശ്രീരാമൻ വസിച്ചിരുന്ന വനപ്രദേശം. അതാണ് ദണ്ഡകാരണ്യ വനം. 14 വർഷത്തെ വനവാസം പിതാവ് വിധിച്ചതനുസരിച്ച് ശ്രീരാമസ്വാമി വസിച്ചിരുന്ന വനപ്രദേശത്തിന്റെ പേരാണ് എന്ത്? ദണ്ഡകാരണ്യം എന്ന് പറയുന്നത്. അടുത്തത് പുഷ്ടിമാർഗം എന്നാൽ എന്താണ്?
പുഷ്ടിമാർഗം. പുഷ്ടിമാർഗം എന്നാൽ എന്താണ്? പുഷ്ടിമാർഗം എന്ന് പറഞ്ഞാല് സ്വാത്മചോദിതമായിട്ടുള്ള കൃഷ്ണ പ്രേമം, കൃഷ്ണന്റെയോ കൃഷ്ണ ഭക്തന്റെയോ സവിശേഷ കാരുണ്യം കൊണ്ട് വികസിക്കുകയാണെങ്കിൽ ആ പ്രക്രിയയാണ് നമ്മൾ എന്ത് പറയുന്നത്? അങ്ങനെ ഉള്ള പ്രക്രിയ, ആ ഭക്തി സേവനത്തിന്റെ പ്രക്രിയ പുഷ്ടിമാർഗം എന്ന് പറയുന്നു. അപ്പൊ സ്വാത്മചോദിതമായ കൃഷ്ണപ്രേമം ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരുടെ കാരുണ്യം കൊണ്ട് വികസിക്കുകയാണെങ്കിൽ അത്തരത്തിൽ ചെയ്യുന്ന സേവന പ്രക്രിയ നമുക്ക് എന്ത് പറയാം? പുഷ്ടിമാർഗം എന്ന് പറയാം. ക്രമീകൃത ഭക്തിയുടെ സേവനം നടത്തുന്നത് കൊണ്ട് ആ വ്യക്തിക്ക് എന്ത് സംഭവിക്കുന്നു? എന്താ സംഭവിക്കുന്നത്? നമുക്ക് സത്വരജോ തമോ ഗുണങ്ങളിൽ നിന്നും ഉയർന്ന് അതീന്ദ്രിയമായ ഘട്ടത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. ഭൗതിക ഗുണങ്ങൾ, അതായത് സത്വ രജസ് തമോസ് ഗുണങ്ങൾ, ഈ 3 ഗുണങ്ങളെ നല്ല മറികടന്ന് അതീന്ദ്രിയമായ ഘട്ടത്തിലേക്ക് ഉയരാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും, ക്രമീകൃതമായ രീതിയിൽ ഭക്തിയുത സേവനം നടത്തുകയാണെങ്കിൽ. അടുത്തത് ഹർഷോന്മത്ത പ്രേമിയുടെ സ്വഭാവ ലക്ഷണങ്ങൾ. വളർന്ന വ്യക്തിയുടെ സ്വഭാവ സവിശേഷതകൾ എന്തൊക്കെയാണ്? 9 എണ്ണം. ആ 9 എണ്ണം നമുക്ക് പറയാനായിട്ട് സാധിക്കും. അവ്യർത്ഥ കാലത്തും ശാന്തി, പിന്നെ വിരക്തി, മാനശൂന്യത, ആശാപ്രന്ത, സമുത്കണ്ഠ, പിന്നെ രുചി. 9 എണ്ണം. മാതാജി ഒന്നും കൂടെ പറയാമോ? ഏതാണ് മാതാജി? ഹർഷോന്മത്ത ഗുണം വന്നു ചേർന്ന വ്യക്തിയുടെ പ്രത്യേകതകൾ. അല്ല, 9 ഗുണങ്ങളാ ചോദിച്ചത്. സമയത്തിന്റെ മറ്റേത് പറഞ്ഞ എഴുതിയെടുക്കാൻ പറ്റില്ല. സമയത്തിന്റെ ഉപയോഗം, സ്ഥിരോത്സാഹം, അനാസക്തി, അഹങ്കാരമില്ലായ്മ, മഹാപ്രതീക്ഷ, അഭിഷ്ട വിജയം നേടാനുള്ള ഔത്സുക്യം, തിരുനാമങ്ങൾ ഉരുവിടാനുള്ള അഭിനിവേശം, ഭഗവാന്റെ സർവാതിശയായ ഗുണങ്ങളെ വർണ്ണിക്കാനുള്ള ഉത്കണ്ഠ, കൃഷ്ണന്റെ ലീലാവിലാസങ്ങൾ ഉള്ളിടത്ത് വസിക്കാനുള്ള ആകർഷണം. 9 എണ്ണം കേട്ടോ. അടുത്തത് സ്വകീയം പരകീയം എന്താണ്? സ്വകീയം എന്ന് വെച്ചാല് ഭഗവാന്റെ ഭാര്യമാരോടുള്ള ആകർഷണം എന്ന് പറഞ്ഞ സ്വകീയം എന്ന് പറയുന്നത്. പരകീയം എന്ന് പറഞ്ഞാല് ഗോപികമാരോടുള്ള ഭഗവാന്റെ ആകർഷണമാണ് എന്ന് പറയുന്നത് പരകീയം എന്ന് പറയുന്നത്. പരോക്ഷം അല്ലെങ്കിൽ പ്രത്യക്ഷം, സ്വകീയം അല്ലെങ്കിൽ പരകീയം എന്ന് പറയും. ബന്ധം എന്ന് പറയാം ഭഗവാനുമായിട്ടുള്ള, ഭാര്യമാരായിട്ടുള്ള ബന്ധവും ഭഗവാന്റെ പിന്നെ ഗോപികമാരായിട്ടുള്ള ബന്ധവും. തോന്നുന്നു ഏതോ അധ്യായത്തില, 16ാമത്തെ അധ്യായത്തിലാണോ? പതിനെട്ടിലുണ്ടോ? സ്വകീയം പരകീയം 18 പറഞ്ഞിട്ടുണ്ട്. 18 ഓക്കെ ഓക്കെ. പതിനാറിലല്ലേ സ്വകീയം പരകീയം? 16 എന്റെ മനസ്സിൽ വന്നത് 16ആണ്. 18 അല്ലേ? 18 ക്വസ്റ്റ്യൻ കേൾക്കണം. 16ലാണ് ഞാൻ എഴുതി വെച്ചേക്കുന്നത് നോട്ട്. എനിക്ക് തോന്നി 16 ഞാനും പറഞ്ഞതാണ് എന്റെ മനസ്സിൽ വന്നത്. കാരണം ദാമ്പത്യത്തിന്റെ അത് പറഞ്ഞത് 16 ആത്മചോദിത ഭക്തിയെ കുറിച്ചല്ലേ 16ാം അധ്യായം. അതിനകത്ത്
പ്രത്യക്ഷം പരോക്ഷം 166 പേജില് അതെ, അതിൽ പക്ഷെ പറഞ്ഞിട്ട് വിവരിച്ചിട്ടില്ല എന്ന് മാത്രം, ജസ്റ്റ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പ്രത്യക്ഷം എന്ന് പറഞ്ഞാല് എന്താ പറഞ്ഞത്, സ്വകീയത്തിനാണ് പ്രത്യക്ഷം എന്ന് പറയുന്നത്. ഭഗവാന്റെ ഭാര്യമാരായിട്ടുള്ള ഒരു ബന്ധമാണ് പ്രത്യക്ഷം എന്ന് പറയുന്നത്. പരോക്ഷം അല്ലെങ്കിൽ പരകീയം എന്ന് പറയുന്നത് ഗോപികമാരുമായിട്ടുള്ള അപ്രേമഭാവമാണ് പരോക്ഷം എന്ന് പറയുന്നത്. പ്രേമഭാവം തന്നെ 2 തരത്തിൽ പറയാനാണ്. ഒന്ന് സ്വകീയമായിട്ടും പരകീയമായിട്ടും. അതില് ഗോപികമാരായിട്ടുള്ളതാണ് ഏറ്റവും ഉയർന്നത് പരകീയമായിട്ടുള്ളത്, ഗോപികമാരുമായിട്ടുള്ള ബന്ധം. കിട്ടിയോ മാതാജി? സ്വകീയവും പരകീയവും രേണു മാതാജി. അടുത്തത് ഭഗവത് പ്രേമം എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത് എന്നാണ് ഭീഷ്മർ പറയുന്നത്. മറ്റുള്ളവരുടെ എതിരെയുള്ള പ്രേമം എന്ന ഭാവത്തെ മറ്റുള്ളവരോടുള്ള സ്നേഹം പൂർണ്ണമായും ഉപേക്ഷിക്കുക. മറ്റുള്ളവരുടെ നേരെയുള്ള പ്രേമം എന്ന് വിളിക്കുന്ന ഭാവത്തെ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കുക. ഭഗവത് പ്രേമം എന്ന് പറഞ്ഞാൽ അപ്പൊ നമ്മൾ മറ്റുള്ളവരോടുള്ള ആ പ്രേമം പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കുക. അപ്പോഴാണ് ഭഗവത് പ്രേമം എന്നാണ് ഭീഷ്മർ പറയുന്നത്. ശുദ്ധവും കൃഷ്ണനെ സന്തോഷിക്കാൻ വേണ്ടി മാത്രം തടസ്സമില്ലാതെ ചെയ്യുന്ന സേവനം. ഇവിടെ പറയുന്നുണ്ട്, ശുദ്ധവും കലർപ്പില്ലാത്തതുമായിട്ടുള്ള ഭക്തി സേവനം എന്നാൽ വ്യക്തിഗതമായ ലാഭം ലക്ഷ്യമാക്കിയല്ലാത്ത ഭക്തിയ സേവനം എന്നാണ് അർത്ഥമാക്കുന്നത്. പിന്നെ അടുത്തത് പറയുന്നുണ്ട്, കൃഷ്ണനുമായിട്ട് നിരന്തര പ്രേമത്തിൽ കഴിയുകയും കൃഷ്ണനിൽ തന്നെ മനസ്സ് ഏകാഗ്രമാക്കുകയും ചെയ്യുന്ന ഭക്തിഭാവം മാത്രമാണ് ഭഗവാനെ ആകർഷിക്കാനുള്ള ഒരേ ഒരു മാർഗം. അപ്പൊ ശുദ്ധവും കലർപ്പില്ലാത്തതുമായിട്ടുള്ള ഭക്തി സേവനം എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നല്ലേ ചോദിച്ചത്? അതെ. അപ്പൊ നമുക്ക് ഇത് രണ്ടും എഴുതാം. ഒന്നാമത്തെ ഒന്ന് പറയാം, വ്യക്തിഗതമായിട്ടുള്ള ലാഭം ലക്ഷ്യമാക്കിയല്ലാത്ത ഭഗവാനെ ആകർഷിക്കാനുള്ള ഒരേ ഒരു മാർഗം, ഭഗവാനിൽ മനസ്സ് ഏകാഗ്രമാക്കി ഭക്തിഭാവത്തോടു കൂടി ഭഗവാനെ ആകർഷിക്കാനുള്ള ഒരേ ഒരു മാർഗം, അതാണ് കലർപ്പില്ലാത്ത ശുദ്ധമായ ഭക്തി സേവനം എന്ന് പറയുന്നത്. ആയില്ലേ 15? ഹരേ കൃഷ്ണ. മാതാജി ഷെയർ ചെയ്തോ? ഷെയർ ചെയ്താ